Namaskaram, Yan Dadarshan Gurubatur. September 5, Adhyapaka Dinamanalo. Namude Rashtrapati Ayirunna, Sarvepalli Radhakrishnante Janmadinamanu, Nam Adhyapaka Dinamayi Aacharikkunnathu. 1962, September 5 muthalanu, Nam Adhyapaka Dinam Aacharikkunnathu. Namude Bharathil Mathramalla, Lokathu Pala Rajyangalilum, Adhyapaka Dinam Aacharikkunnundu. Magathum Mrugathumaya Vidyabhyasa Paddhathikku Perukettu Rajyamanu Bharatham. നമ്മുടെ ഗുരുകുല വിദ്യാഭ്യാസം മറ്റ് രാജ്യങ്ങളിൽ പോലും കേൾവിപ്പെട്ടതാണ്. ഗുരുസന്നിധിയിലെത്തി ഗുരുമുഖത്തുനിന്ന് നേരിട്ട് ശിഷ്യൻ വിദ്യ അഭ്യസിക്കുന്ന രീതിയാണ് ഗുരുകുല വിദ്യാഭ്യാസം. ഒരു രാഷ്ട്രത്തിൻ്റെ ഭാവി ക്ലാസ് മുറികളിലാണ് എന്ന് പറയാറുണ്ട്. ആ ക്ലാസ് മുറികളിൽ ഇരിക്കുന്ന കുട്ടികളെ രൂപപ്പെടുത്തുന്നത് അധ്യാപകനാണ്. ശ്രേഷ്ഠമായൊരു കർമ്മം എന്നതുപോലെ തന്നെ മഹത്തായ ഉത്തരവാദിത്വവും അധ്യാപകനിൽ കുടികൊള്ളുന്നുണ്ട്. എനിക്ക് ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. പണ്ടൊരു മഹാരാജാവ് തൻ്റെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ, അതായത് ഏറ്റവും കൂടുതൽ പ്രയോജനം നൽകിയത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഒരു വിളംബരം പുറപ്പെടുവിക്കുകയുണ്ടായി. വിളംബരം കേട്ട് രാജ്യത്തിൻ്റെ നാനാഭാഗത്തുനിന്നും ആളുകൾ അവിടെ എത്തിച്ചേർന്നു. അതിൽ മഹാജ്ഞാനികളുണ്ടായിരുന്നു, സാങ്കേതിക വിദഗ്ധരുണ്ടായിരുന്നു, പോരാളികളുണ്ടായിരുന്നു, ധനികരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നും ആളുകൾ അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ കൂട്ടം കൂടി നിന്ന ആ ആളുകളുടെ ഏറ്റവും പിന്നിലായി ഒരു വൃദ്ധൻ നിൽക്കുന്നത് രാജാവ് ശ്രദ്ധിച്ചു. രാജാവ് മന്ത്രിയോട് പറഞ്ഞു, ഈ ആൾക്കൂട്ടത്തിന് പിന്നിലായി നിൽക്കുന്ന ആ വൃദ്ധൻ ആരാണ് എന്ന് അന്വേഷിച്ച് വരൂ. മന്ത്രി ആ വൃദ്ധൻ്റെ അരികിലെത്തി അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഇവരെയൊക്കെ രൂപപ്പെടുത്തിയത്. മന്ത്രി രാജാവിനോട് വിവരം ധരിപ്പിച്ചു. രാജാവ് തൻ്റെ സിംഹാസനത്തിൽ നിന്നെഴുന്നേറ്റ് അദ്ദേഹത്തെ തൻ്റെ സിംഹാസനത്തിനരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഒരു ഇരിപ്പിടം നൽകി. അദ്ദേഹത്തെ ആദരിച്ചു. രാജാവ് പ്രഖ്യാപിക്കുകയുണ്ടായി, ഈ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം നൽകിയത് ഈ അധ്യാപകനാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമേഖലയാണ് അധ്യാപനം. ഒരു രാഷ്ട്രത്തെ രൂപപ്പെടുത്തുന്നത് അവിടുത്തെ അധ്യാപകരാണ്. അധ്യാപനത്തിൻ്റെ മഹത്വത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ അവസരത്തിൽ ആദരണീയരായ എല്ലാ ഗുരുക്കന്മാരെയും ഞാൻ സ്മരിക്കുകയാണ്. ഒപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എൻ്റെ സ്നേഹാശംസകൾ.